ഗൈസ് വെൽക്കം ബാക്ക് ടു ചാനൽ. അപ്പോൾ ഗൈസ് ഞാനിന്ന് വന്നിരിക്കുന്നത് കാർ പാർക്ക് മൾട്ടിപ്ലെയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് കാർ കളക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാർ കളക്ഷൻ എന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഏത് വണ്ടി നിങ്ങൾക്ക് മനസ്സിലായി കമന്റ് ഇടണേ. ഇത് ഏത് ആൾക്കാർക്ക് മനസ്സിലാവും. ഇതൊരു M4 ആണ്. ഞാൻ പുതിയതായിട്ടാണ് ഒരു വണ്ടിയാണ്. ഈ വണ്ടി ഇതാണ് എൻ്റെ മെയിൻ വണ്ടി. നിങ്ങൾ ഈ വണ്ടി ഈ നമ്പർ പ്ലേറ്റ് ഈ വണ്ടി കണ്ടുകഴിഞ്ഞാൽ അപ്പോൾ ഞാനാണ് മനസ്സിലാക്കുന്നത്. ഞാൻ കസ്റ്റമായിട്ട് ഞാൻ ആദ്യം ഈ ഗെയിമുകളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത്രയ്ക്ക് കാർസ് അങ്ങനെ ഉണ്ടാക്കാൻ എനിക്ക് അറിയില്ലായിരുന്നു. അടുത്ത് എന്താ പറയുക സൂപ്പർ മാറ്റില്ല. അതുകൊണ്ട് ഞാൻ എടുക്കാനും ആദ്യം ഡിലീറ്റ് ആക്കി ഡിലീറ്റ് ആക്കി അങ്ങനെ കുറേ കഷ്ടിച്ച് ലിങ്കാക്കുക ഉണ്ടാക്കി തന്നാലുള്ള ആ ഫോണിലാണ് കളഞ്ഞാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ CPM2 കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടാം. കളിക്കാം. ഒരു ബ്രോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ അവരുടെ കളിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ആ ബ്രോൻ്റെ പേര് അറിയത്തില്ല. ഞാൻ എന്താ പറയുക എല്ലാ വണ്ടിയും കാണിച്ചത്. ഇതാണ് എൻ്റെ മെയിൻ വണ്ടി M4. ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് എല്ലാ വണ്ടിക്കും കൊണ്ടുവരണം. ഇതിൻ്റെ M4 മെയിൻ വണ്ടി. ഇതാണ് എൻ്റെ ഡെസേർട്ട് കിങ് സ്പോർട്സ് എന്ന് പറഞ്ഞ അടിച്ചുള്ള ഈ വണ്ടി. പിന്നെ ഇതിൻ്റെ റാം, ഇതിൻ്റെ ബ്രാബസ്. ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇന്ത്യയിൽ ഒരു ഏതൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി കൊടുത്തിട്ട് ഒരു മസ്താങ് കിട്ടി. ആ മസ്താങ് ആയിട്ട് ഇവിടെ വന്നിട്ട് പെയിൻ്റ് അടിച്ചിട്ട് പോയപ്പത്തിനും എനിക്ക് അത് ഒരു M5 ഇങ്ങോട്ട് അയച്ചൊരു എക്സ്ചേഞ്ച് ഓഫർ. അതിൽ നിന്ന് പിന്നെ ഞാൻ എക്സ്ചേഞ്ച് അടിച്ച് ഒരു എന്താ പറയുക എക്സാവ എടുത്ത്. ആ എക്സാവ കുറേ ആൾക്കാർക്ക് എക്സ്ചേഞ്ച് അടിച്ചിട്ടുള്ളിലേക്ക് ബ്രാവ്സ് ഒന്നുമില്ല. അങ്ങനെ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. പക്ഷേ ആ കിട്ടിയപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ കണ്ടാൽ ഞാൻ അന്തം വിട്ടറ. എന്ന് വെച്ചാൽ ഈ വണ്ടിയകത്ത് എഞ്ചിനൊന്നും മര്യാദക്കല്ല അവർ വെച്ചേക്കാണ്. അതായത് നല്ല പണി പെട്ടെന്ന് എഞ്ചിനൊക്കെ റെഡിയാക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വണ്ടി ഈ കോലത്ത് നിൽക്കണത്. പിന്നെ ഇതാണ് എൻ്റെ എന്താ പറയുക ഏറ്റവും കൂടുതൽ പവറിലെ വണ്ടി. പവറെ കാണിച്ചിട്ടാ ഈ വണ്ടി 337 കിലോമീറ്റർ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അതാണ് ഈ വണ്ടി രണ്ടാം പറഞ്ഞത്. പിന്നെ എൻ്റെ ബ്രാബ്സ് കാണിച്ചു തരാം. ബ്രാബ്സ് കഴിഞ്ഞിട്ട് റാമിന് കുറച്ച് പണിയുണ്ട്, എഞ്ചിൻ പണികളുണ്ട്. നിങ്ങൾക്ക് ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ മൈൻക്രാഫ്റ്റ് ആണോ ഇഷ്ടം അതോ CPM2 ആണോ ഇഷ്ടം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഞാനത് ഈ വണ്ടി ഫുൾ നേരാക്കിയിട്ട് ഞാൻ ഒരു ഓഫ് റോഡ് വീഡിയോ കാണിച്ചു. വണ്ടിക്ക് ഏത് കുറിപ്പ് പണി നല്ല ഈസിയായിട്ട് ഇതൊക്കെ ഇഷ്ടം. ഞാൻ ഇതേറ്റ് ഇടക്കിടക്ക് പോവുക. അതുകൊണ്ട് ടയറൊക്കെ തേഞ്ഞു വണ്ടി ഓഫ് റോഡൊക്കെ കിട്ടും. ഞാൻ ഇന്ത്യ ഗാരേജ് കളിക്കുന്ന ഏറ്റവും കൂടുതൽ ടയറായിട്ട് മേടിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുക ഓഫ് റോഡിൻ്റെയൊക്കെ പോവുക. അപ്പോൾ എന്ത് ചെയ്യുക കൂടുതൽ ഇതാവുമല്ലോ, എന്താ പറയുക കൂടുതൽ ഇതാവും. അത് എന്താ പറയുക ടയറൊക്കെ തേഞ്ഞ് പോവും. അതുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റില്ല. പിന്നെ പുതിയ ടയർ വാങ്ങിയിടണം, അല്ലാതെ വേറെ പറ്റില്ല. പിന്നെ നിങ്ങൾ LCൻ്റെ കളറോ ലുക്കോ എന്തെങ്കിലും ചേഞ്ച് ആക്കണി കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ കൂളിങ് എന്തിനാണെന്ന് പറയണം. പിന്നെ എൻ്റെ പുറകെ നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യണമെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യാം. പിന്നെ i4ൻ്റെ എഞ്ചിന് ഒന്നും കിട്ടില്ല. വണ്ടി അങ്ങനത്തെ പവർ ഏറ്റൊക്കെ വരിക എന്ന് വെച്ചാൽ ഒരു മീഡിയം ലെവൽ പവർ പോലെയാണ് വെക്കുന്നത്. നിങ്ങൾ സൗണ്ട് കേട്ടിട്ടുണ്ടാവല്ലോ.
എന്താ പറയാ, ഇത് കണ്ടല്ലോ നിങ്ങളുടെ വണ്ടികൾ. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ശരി. ലൈക്കും ഷെയർ സബും മസ്റ്റ് ചെയ്യണം. എല്ലാവർക്കും ബൈ.